ഹായ് ഫ്രണ്ട്സ്, അസ്സാമു അലൈക്കും. സച്ചു ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതിൽ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ ഒരു 2018 ഒരു ബാഹുബലി ഫെസ്റ്റ് തൊടുപുഴയിൽ നടന്നായിരുന്നു. അതിൽ ഞങ്ങൾ കുറച്ച് ബോട്ടിൽസൊക്കെ മേക്ക് ചെയ്തൊരു എക്സിബിഷൻ നടത്തിയായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് വിശേഷങ്ങളും അതിൻ്റെ കുറച്ച് പിക്ചേഴ്സുമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. പക്ഷേ 2018 പ്രളയത്തിന് ശേഷം ഞങ്ങളുടെ കുറേ ബോട്ടിൽസ് ഡിസ്ട്രക്റ്റായി പോവുകയും കുറേ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അത് ഞാൻ നിങ്ങൾക്ക് റിമൈനിങ് ആയിട്ടുള്ള കുറച്ച് ബോട്ടിൽസും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു 10 ബോട്ടിൽസ് നമ്മുടെ കയ്യിലുണ്ട്. ആദ്യമായിട്ട് ചെയ്ത ബോട്ടിൽസാണ് 2018. അപ്പോൾ അതിന് ബോട്ടിൽസ് വലിയ ട്രെൻഡായിട്ടൊന്നുമില്ലായിരുന്നു. ഇന്ന് ജസ്റ്റ് പിന്നെ ഞാൻ ചെയ്യുന്നത് ഏകദേശം എല്ലാം ത്രെഡ് വർക്കാണ്. ചാർജ് ഉപയോഗിച്ച് ചെയ്യുന്നത്.
കണ്ട് കഴിഞ്ഞു.